ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു റിച്ചീസ് യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇന്നൊരു ഹോം മെയ്ഡ് റെമഡി ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. ഇത് കോൾഡ് ഉള്ളവർക്ക്, ഡ്രൈ കഫ് ഉള്ളവർക്ക്, ത്രോട്ട് പെയിൻ ഉള്ളവർക്കൊക്കെ ഈ ഒരു റെമഡി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 101% ഷുവറായിട്ടും ഇത് മാറിക്കിട്ടും. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത് വളരെ ഡീറ്റെയിൽ ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. അപ്പം നമുക്ക് വേണ്ടത് ഇഞ്ചി വേണം, ലൈം വേണം. ലൈം ചെറുതാണ് വേണ്ടത്, ലെമൺ അല്ല വേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു ലൈമ്, പിന്നെ ഉപ്പ്, വെള്ളം. അപ്പം നമ്മൾ ആദ്യം തന്നെ ലൈം ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ലൈമിൻ്റെ ഒന്നും കളയാൻ പാടില്ല. അതിൻ്റെ സ്കിന്നും സീഡ്സും ഒക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ ഇഞ്ചി ഒന്ന് നമുക്ക് നന്നാക്കി എടുക്കണം. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്ത ലൈമും കൂടി നമ്മൾ തിളപ്പിക്കാൻ പോകുന്ന പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2 to 3 മിനിറ്റ്സ് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ ഗ്ലാസ്സിനകത്തോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് 1/2 ടീസ്പൂൺ സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മുടെ റെമഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ ഉടനെ വെറും വയറ്റിൽ ഇതിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളം എടുക്കുക, 1/2 ടീസ്പൂൺ സോൾട്ട് ആഡ് ചെയ്യുക. ചെറിയ ചൂടോടെ നമ്മളിത് നന്നായിട്ടൊന്ന് ഗാർഗിൾ ചെയ്തെടുക്കണം. ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉടനെ ഒന്നും വെള്ളം കുടിക്കാൻ പാടില്ല. കുറച്ച് നേരം ആ എരിവും പുളി ഉപ്പും ഒക്കെ നമ്മുടെ തൊണ്ടയിൽ അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. ഓക്കെ, അതുപോലെ തന്നെയാണ് രാത്രിയിൽ കിടക്കാൻ പോകുന്ന ടൈമിൽ ഇതുപോലെ ഇതിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളം എടുക്കുക, 1/2 ടീസ്പൂൺ സോൾട്ട് ആഡ് ചെയ്യുക. ചെറിയ ചൂടോട് നമ്മൾ നന്നായിട്ടൊന്ന് ഗാർഗിൾ ചെയ്യാം. അതിനുശേഷം വെള്ളമൊന്നും കുടിക്കരുത്, അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങുക. രാവിലെ ആകുമ്പോഴത്തേനും ഡ്രൈ കഫ് ഉള്ളവർക്കും കോൾഡ് ഉള്ളവർക്കും ത്രോട്ട് പെയിൻ ഉള്ളവർക്കും ഒക്കെ വളരെ ഇത് മാറ്റം ചെയ്യും. ഓക്കെ, ഇനി ഗാർഗിൾ ചെയ്യാൻ അറിയത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ തൊണ്ടയിൽ ഒരു 5 to 6 സെക്കൻഡ്സ് അങ്ങനെ ആ വെള്ളം വെച്ചിട്ട് അങ്ങനെ തുപ്പിക്കളയാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിൻ്റെ റിപ്ലൈ തരാം. അപ്പം നിങ്ങൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. മാക്സിമം ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു റെമഡി എനിക്ക് യൂട്യൂബിലുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ബട്ട് സ്റ്റിൽ എല്ലാവർക്കും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.